ഹലോ ഹായ്, ഞാനിന്ന് ഇപ്പോൾ ഉള്ളത് ശാസ്ത്രങ്ങൾക്കാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഒരു സംഭവം കാണിച്ചു തരാൻ വേണ്ടി കൂടിയാണ് ഇന്നിപ്പോൾ വന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ എല്ലാവരുടെയും മലയാളീസിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് വേസ്റ്റ് കിട്ടിയാലും അടുത്ത പറമ്പിലേക്ക് വലിച്ചെറിയാന്നുള്ളൊരു ഒരു ടെൻഡൻസി നമുക്കുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ നമ്മൾ ട്രിവാൻഡ്രത്ത് ഒരു പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, എൻ്റെ പുറകിൽ കാണുന്ന ഈ സംഭവം ഇത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ശാസ്ത്രമംഗലത്താണ് ഇത് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ശുചിത്വ മിഷൻ്റെയും പിന്നെ മാലിന്യ വിമുക്ത കേരളവും കൂടെ ചേർന്നിട്ട് ചെയ്യുന്ന ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ എന്ത് വേസ്റ്റും, എന്ത് വേസ്റ്റ് ആയാലും, അതിപ്പോൾ കുപ്പിയായാലും ശരി, പ്ലാസ്റ്റിക് ആയാലും ശരി, എന്ത് വേസ്റ്റും, അങ്ങനത്തെ എന്ത് വേസ്റ്റും നിങ്ങൾക്ക് ഇവിടെ ഡിസ്പോസ് ചെയ്യാം. ഇത് ശാസ്ത്രമംഗലത്ത്, ട്രിവാൻഡ്രത്ത് ശാസ്ത്രമംഗലത്ത് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടോ, ഇവിടെ കൊണ്ടുവന്നിട്ട് നമുക്ക് എന്ത് സാധനം ഡിസ്പോസ് ചെയ്യാം. ഇപ്പോൾ ഇപ്പോൾ ബാച്ചിലേഴ്സിനാണെങ്കിലും അവരുടെ അവരുടെ കുറേ ആവശ്യങ്ങൾ, ഇങ്ങനത്തെ വേസ്റ്റ് എവിടെ ഡിസ്പോസ് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ശാസ്ത്രമംഗലത്ത് ഹെൽത്ത് മിഷൻ്റെ ഒരു ഓഫീസുണ്ട്. അതിൻ്റെ മുന്നിൽ ഇങ്ങനെ ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിൽ നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കീഴിൽ നഗരസഭയുടെ കീഴിൽ നമ്മുടെ ഈ ശാസ്ത്രമംഗലം വാർഡിനകത്താണ് ആദ്യമായിട്ട് ഈ ഒരു പദ്ധതി ശുചിത്വ മിഷൻ്റെ കീഴിൽ നടത്തുന്നത്. കാരണം ഉടഞ്ഞ കുപ്പിച്ചില്ലികൾ ഉടങ്ങി തുടങ്ങി തുണികൾ, ലോഹ നിർമ്മിത പാത്രങ്ങൾ, വേസ്റ്റ് പാത്ര പേപ്പറുകൾ, അതുപോലെ ചെരുപ്പ് ബാഗ് എന്നുള്ള എല്ലാം നമ്മൾ വേർതിരിച്ച് കൊണ്ടുവന്ന് സെപ്പറേറ്റ് സംസ്കരിക്കുന്ന ഒരു പരിപാടിയാണ്. അത് നമ്മളുടെ RRC വഴി, തെമ്പൂർ മൊഴി വഴി, RRC വഴി നമ്മളത് ശേഖരിച്ചുകൊണ്ട് നമ്മളത് ലോഡ് കണക്കിന് മാറ്റുകയാണ് ഇവിടുത്തെ പദ്ധതി. അത് ജനങ്ങളുടെ ഇടയിലേക്ക് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് വേർതിരിച്ച് നമ്മളിവിടെ കളക്ഷൻ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നല്ല രീതിയിൽ പ്രവർത്തനം നടത്തുകയാണെങ്കിൽ ജനങ്ങൾക്ക് എന്തായാലും വിജയകരമായൊരു പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റും എന്ന് തന്നെയാണ് നമ്മുടെ ഒരു വിശ്വാസം. ഉദ്ഘാടനം കഴിഞ്ഞത് നമ്മൾ ബഹുമാനപ്പെട്ട മേയറാണ് ഇവിടെ ഉദ്ഘാടനം നടത്തിയത്. നമ്മളെ മാതൃക റോഡിൻ്റെ ഇതിൽ ഇതിൻ്റെ ആദ്യമായിട്ടൊരു സംരംഭം നടത്തുന്നത് ശാസ്ത്രമംഗലം വാർഡിനകത്താണ്. നല്ലൊരു പ്രവർത്തനമാണ് നമ്മൾ കാഴ്ചവെക്കാൻ ശ്രമിക്കുന്നത്. ജനങ്ങളുടെ പങ്കാളിത്തമുണ്ടെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് തന്നെയാണ് നമ്മുടെ പൂർണ്ണമായ വിശ്വാസം. നല്ല റെസ്പോൺസ് ഉണ്ട്, കാരണം അവരൊക്കെ നല്ല രീതിയിൽ ഒരു അഭിപ്രായം പറയുന്നുണ്ട്. കാരണം ഇത് ചെയ്തതിലെ കോർപ്പറേഷനെ അവർ നന്ദി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. നമ്മുടെ മുമ്പിലൊക്കെ ഒന്ന് അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. കാരണം ഇത് ചെയ്ത് തന്നെ അവർക്ക് വേറെ വീട്ടിലെ, അതായത് അടഞ്ഞുകൂടിയിരിക്കുന്നതായിട്ടുള്ള ഈ സംസ്കരണ വേസ്റ്റുകൾ നമ്മൾ ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് നല്ല റെസ്പോൺസ് ഉണ്ട്. അതായത് വൺ വിജയമായിട്ട് അവരെ നല്ല രീതിയിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ അത് കവർ ചെയ്യാനും പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ദിവസം അന്നുള്ള മാന്യങ്ങൾ നമ്മൾ ശേഖരിച്ച് നമ്മൾ RRC റിക്കവറി സെൻ്ററിലേക്ക് കൊണ്ടുപോകുക. അവിടെ നിന്ന് ലോഡ് കണക്കിന് അവർ ലോഡ് ആകുമ്പോഴത്തേക്ക് വണ്ടി വന്ന് നേരിട്ട് ഡയറക്റ്റായിട്ട് കമ്പനിയിലേക്ക് കൊടുത്തുവിടുകയാണ് ഇപ്പോഴത്തെ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ പ്രവർത്തനം നമ്മൾ ശരിയിരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ ആൾക്കാർ നമ്മൾ സഹകരിക്കുന്നു. റോഡിൽ വലിച്ചെറിയാതെ നമ്മളിത് കഴിവിൻ്റെ പരമാവധി നമ്മൾ കളക്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ വളരെയേറെ അതിനൊരു മാറ്റം വന്നിട്ടുണ്ട്. റോഡിൽ വലിച്ചെറിയുന്ന ഒരു സംരംഭം മാറിയിട്ടുണ്ട്. അതിനൊക്കെ ജനങ്ങളോട് നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സംഭവം തുടങ്ങിയിരിക്കുന്നത് സ്വച്ഛ് ഭാരതും പിന്നെ മാലിന്യമുക്ത കേരളം, സ്വച്ഛ് ഭാരതും മാലിന്യമുക്ത കേരളവും ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ ഇത് വളരെ ഉപയോഗപ്രദമാണ്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലെ എല്ലാ വേസ്റ്റും നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്യാം. എന്ത് വേസ്റ്റ് ആയാലും ശരി, അതിപ്പോൾ കുപ്പിയായാലും ശരി, പാട്ടയാലും ശരി, എന്തായാലും ശരി, നമുക്ക് ഇവിടെ ഡിസ്പോസ് ചെയ്യാം. ഇങ്ങനെ ഒരു സംഭവം നല്ലതാണ്. കാരണം സിറ്റിയിലെ ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഇതൊരു ആവശ്യമുള്ളൊരു സംഭവമാണ്.